നമസ്കാരം. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. വെള്ളിയാഴ്ച നടക്കുന്ന വെർച്വൽ ഉച്ചകോടിയിൽ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, മധ്യേഷ്യ, പശ്ചിമേഷ്യ, വടക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി നേതാക്കൾ പങ്കെടുക്കും. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പാണ് വെള്ളിയാഴ്ച നടക്കുന്ന വെർച്വൽ ഉച്ചകോടി. ജനുവരി 12, 13 തീയതികളിലായിരുന്നു ആദ്യ യോഗം ചേർന്നത്. വികസ്വര രാജ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന വികസന വെല്ലുവിളികൾ, കടപ്രശ്നങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം, ഭക്ഷണ ഊർജ പ്രതിസന്ധികൾ തുടങ്ങിയവയാകും ഉച്ചകോടിയിൽ ഇന്ത്യ ചർച്ചയാക്കുന്നത്. G20 യോഗത്തിനിടെ ആഫ്രിക്കൻ യൂണിയനെ സ്ഥിരാംഗമാക്കിയത് ഇന്ത്യയുടെ അധ്യക്ഷ പദവിയുടെ വിജയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമാകാനുള്ള നിയോഗവും ഇന്ത്യക്ക് ലഭിച്ചത്. അതെ, ലോക രാജ്യങ്ങൾക്കിടയിൽ വികസ്വര രാജ്യങ്ങളുടെ ശബ്ദമുയർത്താനുള്ള വേദിയായി ആ പഴയ ദരിദ്ര രാജ്യം മാറിയിരിക്കുന്നു. ആ നേട്ടത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. എന്താണ് ലോകത്തിന്റെ നിർണായക ശക്തിയായി ഉയർന്നു വരുന്ന ഗ്ലോബൽ സൗത്ത് കൂട്ടായ്മ? ചൈനയും പാകിസ്ഥാനെയും ഒക്കെ പിന്തള്ളി എങ്ങനെയാണ് ഇന്ത്യ ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്തെത്തിയത്? മെക്സിക്കോ, കരീബിയൻ, തെക്കേ അമേരിക്ക, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവയുൾപ്പെട്ട വിശാലമായ പ്രദേശമാണ് ഗ്ലോബൽ സൗത്ത്. ലോക ജനസംഖ്യയുടെ 85% പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങൾ. ആഗോള GDPയുടെ 40% സംഭാവന ചെയ്യുന്നവർ. 1961 സ്ഥാപിതമായ ചേരി ചേര പ്രസ്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഗ്ലോബൽ സൗത്ത് രാഷ്ട്രങ്ങളുടെ സ്വതന്ത്ര കൂട്ടായ്മ. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്ലോബൽ സൗത്തിലെ മിക്ക രാജ്യങ്ങളും കൊളോണിയൽ ഭരണത്തിന്റെ അവശതകൾ ഇന്നും പേറുന്നവരാണ്. വിഭവ ചൂഷണം നടത്തി അടിച്ചമർത്തപ്പെട്ടവർ. ഈ അടിച്ചമർത്തൽ പല അന്താരാഷ്ട്ര വേദികളിലും പിന്നെയും തുടർന്നു. ഇപ്പോഴും അത് തുടരുന്നുമുണ്ട്. കടം വാങ്ങി മുടിയാൻ വിധിക്കപ്പെട്ടവർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നൈജീരിയയാണ്. വരുമാനത്തിന്റെ 95% കടം തിരിച്ചടയ്ക്കാനാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. മാത്രമല്ല, മഹാമാരി കാലത്ത് പോലും ഈ വേർതിരിവ് ഉണ്ടായിരുന്നു. വാക്സിൻ ലഭ്യമല്ലാത്ത രാജ്യങ്ങൾക്ക് മുൻഗണന നൽകാനും ഒരു തവണയെങ്കിലും ആ രാജ്യത്തെ ജനങ്ങളും വാക്സിനേറ്റ് ചെയ്യപ്പെടണമെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞപ്പോൾ സമ്പന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പലരും അവരുടെ പൗരന്മാർക്ക് ബൂസ്റ്റർ ഡോസ് നൽകാനുള്ള തിരക്കിലായിരുന്നു. പാശ്ചാത്യ മേധാവിത്വത്തിനെതിരെ നിലകൊള്ളാൻ ഈ രാജ്യങ്ങളെ പ്രാപ്തരാക്കാൻ മുന്നിട്ടിറങ്ങിയത് ഇന്ത്യയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. അവികസിതം, വികസ്വരം തുടങ്ങിയ വിശേഷണങ്ങളൊക്കെ പൊട്ടിച്ച് അവർ ഒന്നിച്ചു. ഗ്ലോബൽ സൗത്ത് എന്ന് സ്വയം പ്രതിനിധാനം ചെയ്തു തുടങ്ങി. ലോകത്തിന് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതിനോടൊപ്പം സാമാന്യ നീതി കൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. ആ തലത്തിലേക്ക് G20 കൂട്ടായ്മ വ്യാപിച്ച സാഹചര്യത്തിൽ വസുധൈവ കുടുംബകം എന്ന ആപ്തവാക്യം ഇന്ത്യ G20 അധ്യക്ഷതയുടെ മുദ്രാവാക്യമായി സ്വീകരിച്ചിരുന്നു. ലോകത്തിന്റെ തെക്കേ ഭാഗത്തുള്ള രാജ്യങ്ങൾ വികസനത്തിൽ പിന്നിലാണെന്ന വസ്തുത മനസ്സിലാക്കുക. വിഭവ വികസന തലത്തിലെ മൂന്നാം ലോകം എന്ന നിലയ്ക്കാണ് ഗ്ലോബൽ സൗത്ത് എന്ന ആശയം ശക്തി പ്രാപിച്ചത്. ഗ്ലോബൽ സൗത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പ്രതിസന്ധികൾ ലോക രാജ്യങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശമായിരുന്നു. അതുപ്രകാരം ഇന്ത്യ അവരുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. മഹാമാരിക്ക് ശേഷമുണ്ടായ ആഗോള പ്രതിസന്ധികളുടെ കാലത്താണ് ഇന്ത്യ ഈ കൂട്ടായ്മയെ ഒരുമിപ്പിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനിടയ്ക്ക് റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാക്കിയ പ്രതിസന്ധികൾ വേറെ. ഇപ്പോഴിതാ പശ്ചിമേഷ്യയും സംഘർഷഭരിതം. കടക്കണിയിൽ അകപ്പെട്ട ശ്രീലങ്കയുടെയും പാകിസ്ഥാന്റെയും സ്ഥിതി മറ്റൊരു ഉദാഹരണം. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. വികസ്വര രാജ്യങ്ങൾ അനാവശ്യ വായ്പകളിലൂടെ കടക്കണിയിൽ ഉൾപ്പെടുന്നത് സംബന്ധിച്ചും അവബോധമുണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. രാജ്യാന്തര വായ്പാ ഏജൻസികളുടെ വായ്പാ നയങ്ങളിൽ ഉദാരതയും അനുഭാവവും വേണമെന്ന നിലപാടും ഇന്ത്യ മുന്നോട്ട് വെച്ചു. യുദ്ധവും മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളും ഭക്ഷ്യധാന്യങ്ങളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും ലഭ്യതയെ ബാധിക്കാതിരിക്കാനുള്ള വഴികൾ ആലോചിക്കണമെന്നും ഇന്ത്യ ആവർത്തിക്കുന്നുണ്ട്. അതെ, ക്രിയാത്മകമായ ഇടപെടലുകളിലൂടെ, നീതിബോധത്തിലൂടെ ഉറച്ച ശബ്ദമുയർത്തി മറ്റുള്ളവരെ ഉൾപ്പെടുത്തി ഗ്ലോബൽ സൗത്തിലൂടെ ഇന്ത്യ വളരുകയാണ്. ഒപ്പമുള്ളവരെ വളർത്തുകയാണ്.